ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഓക്കേ, നമ്മളിപ്പം അടുത്ത ഒരു പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടക്കുക അല്ലേ. അപ്പം നമ്മുടെ കഴിഞ്ഞ അക്കാഡമിക്കിയറൊക്കെ നമുക്കറിയാം വളരെ ഫാസ്റ്റായിട്ട് തീർന്നു അല്ലേ. നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു വലിയ അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോയത്. പക്ഷേ നമ്മൾ ഇനി നെക്സ്റ്റ് അക്കാഡമിക്കിയർ, അതായത് ഇനി വരുന്ന ഈ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടുത്ത അക്കാഡമിക്കിയറിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മൾ വളരെ സിമ്പിളായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനാണല്ലോ, അല്ലെങ്കിൽ ആ ഒരു സീരിയസ്നെസ് ഇല്ലാതെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അടുത്ത വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയാം അല്ലേ, നമ്മൾ വലിയ വലിയൊരു ഒരു ദുരന്തത്തിൽ കൂടെ അല്ലേ, ഒരു മഹാമാരിയുടെ കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം നമ്മുടെ ഒരു മാർച്ച് മാസം 2020 മാർച്ച് മാസമാണ് ഇങ്ങനെയൊരു ഇത് നമ്മുടെ കേരളത്തിലും റിപ്പോർട്ട് ചെയ്യുമോ. അത് അതിനനുസരിച്ച് നമ്മൾ നമുക്ക് കഴിഞ്ഞ ആനുവൽ എക്സാം തൊട്ടേ നമുക്ക് അല്ലേ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം നമ്മൾ ഓർത്തു അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് ഒക്കെ കഴിയുമ്പം ജൂൺ മാസം അക്കാഡമിക്കർ തുടങ്ങുമല്ലോ. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരുന്നു, എക്സാം ഒക്കെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് അധികം സമയം കിട്ടി. പക്ഷേ പിന്നെ ആയി കഴിഞ്ഞപ്പം സ്കൂൾ തുറക്കുന്നില്ല, വിക്ടേഴ്സിൽ കൂടെ അല്ലേ വിക്ടേഴ്സ് ചാനലിൽ കൂടെയുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നമ്മളിപ്പോൾ പരിചയമില്ലാത്ത വലിയൊരു ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നുപോയി. അപ്പോൾ നമ്മൾ പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ അതിൽ കൂടെ പഠിച്ചു അല്ലേ. നമുക്ക് ഒരിക്കലും പരിചയമില്ലാത്ത ആ ഒരു ഓൺലൈൻ ക്ലാസ്സുകൾ പങ്കെടുക്കുക, അത് അറ്റൻഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളില്ലേ അല്ലേ. നമ്മൾ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും, ഇപ്പം നിങ്ങളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും സ്കൂളിൽ ചെന്ന് എക്സാം എഴുതുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ എക്സാമിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്നാലും നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കണം നമുക്ക് എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞൊരു വർഷത്തെ ഇപ്പം ഞാൻ പറയാം, 7-ാം ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടിയാണെങ്കിൽ നെക്സ്റ്റ് ഇയർ 8-ാം ക്ലാസ്സിലേക്കാണ് പോകുന്നത് അല്ലേ, അതായത് ഈ ജൂൺ മാസം മുതൽ. പക്ഷേ 7-ൽ നിങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ അടിസ്ഥാനങ്ങളും കിട്ടിയിട്ടാണോ 8-ലേക്ക് പോകുന്നത്, അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കണം. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സ്കൂൾ തുറക്കുന്നതിനെ പറ്റി, അതായത് ഒരു 2-3 മാസത്തിനുള്ളിൽ നമുക്ക് ഉള്ളിൽ തുറക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല. കാരണം സ്റ്റുഡൻസിൻ്റെ വാക്സിനേഷൻ അല്ലേ, അതും കൂടെ ആയിട്ടൊക്കെ മിക്കവാറും എല്ലാവർക്കും ആയിട്ട് സ്കൂൾ തുറക്കാനൊക്കെ സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾ വാർത്തകളിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ കിട്ടുന്ന റിസോഴ്സുകൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് ഇപ്പം എനിക്ക് ഓക്കെ ആയിട്ട് എനിക്ക് നന്നായിട്ട് പഠിക്കണമെങ്കിൽ അത് ഞാൻ തന്നെ തീരുമാനിക്കണം അല്ലേ. അപ്പം ഈ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, നമുക്ക് എന്തുമാത്രം നമുക്ക് എന്തായാലും നമ്മുടെ സിറ്റുവേഷൻ എല്ലാം ഇങ്ങനെയാണ്. നമുക്ക് നേരത്തെ പോലെ ടീച്ചേഴ്സ് നമ്മളെ പുഷ് ചെയ്യാനില്ല, പേരൻസ് ഇല്ല അല്ലേ. അപ്പം നമുക്ക് നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കണം നമുക്ക് എന്തായി മാറണം. എന്തായാലും നമുക്കൊരു ഒരു പ്രൊഫഷനിലേക്ക് നമുക്ക് പോകണം അല്ലേ, ജോലി ഏതും ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് ഒരു വിദ്യാഭ്യാസം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ് അല്ലേ. അപ്പം നമുക്ക് ഓൺലൈൻ ചോക്ക്ബോർഡ് പോലെ ഒത്തിരി ഒത്തിരി മീഡിയാസ് ഉണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അല്ലേ, റിസോഴ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടം, നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടം നിങ്ങൾ തിരിച്ചു പിടിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പറ്റും. അപ്പം കഴിഞ്ഞ വർഷം നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇപ്പം വിക്ടേഴ്സിലൊക്കെ ആണെങ്കിൽ ഒരു ഡിസംബറിന് ശേഷം വളരെ സ്പീഡിലാണ്, വളരെ ഫാസ്റ്റായിട്ടാണ് ചാപ്റ്ററുകൾ പോയത്. അപ്പം നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകത്തില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ കാണും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ടെൻഷനുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അടുത്ത ഈ ഒരു ജൂൺ മാസം സ്റ്റാർട്ട് ചെയ്യുന്ന അക്കാഡമിക്കൽ തൊട്ട് നിങ്ങൾ നന്നായിട്ട് ആഞ്ഞു പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിജയം നേടാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു അക്കാഡമിക് ഇയർ ആശംസിക്കുന്നു. ബെസ്റ്റ് ഓഫ് ലക്ക്.